ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ് ഒരു റെസിപ്പിയായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ 1K സെലിബ്രേഷനൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്തു. നിങ്ങളുടെ നല്ല കമൻസുകളും നല്ല സപ്പോർട്ടുകളും ഒക്കെ ഞങ്ങൾക്ക് കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് ഒരു റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ചിക്കൻ കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കൻ കുറുകുറെ. ഭയങ്കര ക്രിസ്പിനെസ്സും കഴിക്കാൻ നല്ല ടേസ്റ്റിയുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഇടയുന്നത് 2 ടീസ്പൂണോളം ഓയിലാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ ഓയിലും ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് മാവൊക്കെ കുഴച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് സ്മൂത്ത് ആവേണ്ടി നന്നായി കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ നമുക്ക് കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മളിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കുന്ന ആ ഒരു സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് എടുക്കുന്നത് ബോൺലെസ് ചിക്കന് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച് വെച്ചിട്ടുള്ളതാണ്. അത് 1 കിലോ ഉണ്ട്. 4 മീഡിയം സൈസിലുള്ള തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത് 1.5 ടീസ്പൂണ്, ടൊമാറ്റോ മീഡിയം സൈസിലുള്ളത് 2 എണ്ണം, 3 ഗ്രീൻ ചില്ലി, മല്ലിയില ആവശ്യത്തിന്, പിന്നെ ചില്ലി ഫ്ലേക്സ് 1.5 ടീസ്പൂണോളം, മുളക് പൊടി 2 ടീസ്പൂണ്, മല്ലിപ്പൊടി 1.5, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇപ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഈ പരുവത്തിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഞാനൊരു ചൂടായ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നത് 4 സവാള നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പകുതി, അതായത് 2 സവാള അരിഞ്ഞത് നമ്മളിപ്പോൾ ഈ മസാല റെഡിയാക്കാനായിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണം. ബാക്കി നമുക്ക് മാറ്റി വെക്കാം, പിന്നീട് ആവശ്യമുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ടൊമാറ്റോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടി നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് തക്കാളി ഒന്ന് കുക്കാവാനായിട്ട് നമ്മളത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് തക്കാളി ഒന്ന് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടാനായിട്ട് നമുക്കത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കുക്കായി വരുമ്പോൾ നമുക്ക് തുറന്ന് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അതിങ്ങനെ ചെയ്തിട്ടുണ്ട് നമുക്കത് കുക്കായി കിട്ടും. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ചതക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മസാലപ്പൊടികളും ഈ ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒക്കെ ഒരു കുത്തുമണം പോകുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ഗ്രേവി രൂപത്തിലാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് വെള്ളം ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കുമ്പോൾ ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് മുട്ട ചെക്കിയ ഒരു ലെവലിൽ വേണം നമുക്ക് ഈ ഒരു ചിക്കനെ കിട്ടാനായിട്ട്. അതിനായിട്ടാണ് നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചിക്കൻ അരച്ചുള്ളത് കൊണ്ട് തന്നെ എല്ലാ സൈഡിലേക്കും മസാല ആവുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നമുക്കിതിലേക്ക് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ കണ്ടോ, കുക്ക് ചെയ്ത് ഇപ്പോൾ കറക്റ്റ് ലെവലായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയതായി വെള്ളം ഒന്നും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മൂടി തുറന്നിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായി അത് വറ്റിച്ചെടുത്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്കത് കിട്ടിക്കോളും. ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ സവാള നമുക്കിതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചിക്കനും മറ്റുള്ള മസാലകളൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം ഈ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു സവാള കടിക്കുന്നതിനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗ്രീൻ ചില്ലി അരിഞ്ഞില്ലായിരുന്നില്ലേ അതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കണം. അധികം നേരമൊന്നും വേണ്ട, 2-3 മിനിറ്റ് മതി. അപ്പോൾ കറക്റ്റായി ഈ സമയത്ത് നമ്മളത് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് റെഡിയായി വന്നിട്ട് ഓഫാക്കി ഫില്ലിങ് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. നമ്മളെ ഫില്ലിങ്ങൊക്കെ റെഡിയായി ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഡോ ഏകദേശം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റണം. ഇപ്പോൾ ഈ ഒരു ലെവലിലാണ് ഞാൻ ബോൾസ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് പരത്തിയെടുക്കണം. ഞാൻ ഗ്രൗണ്ട് ടോപ്പിലിട്ടിട്ടാണത് പരത്തിയെടുക്കുന്നത്. ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിലുള്ള റൗണ്ട് ഷേപ്പിലാണ് നമ്മളത് പരത്തിയെടുക്കുന്നത്. ഈ ഒരു ലെവലിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ റെഡിയാക്കി ചെയ്യുന്ന ഒരു ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഫില്ലിങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഫില്ലിങ്ങാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് മൊസറല്ല ചീസാണ്. അത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 2 ഭാഗവും നന്നായിട്ടത് ഒട്ടിച്ചു കൊടുക്കുക. യാതൊരു കാരണവശാലും അത് പൊട്ടിപ്പോരാത്ത രീതിയിലാണ് നമ്മളത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിലേക്ക് എണ്ണ കയറിയിട്ടാകെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരും. ഞാൻ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അതിൽ ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പുറത്തൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹോട്ട്സ് എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ പുറത്ത് നന്നായിട്ട് വിതറിയിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഹോട്ട്സ് കൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാം. നല്ല കയ്യിൽ കോൺഫ്ലെക്സ് ആണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാൽ മതി. എൻ്റെ കയ്യിൽ ഹോട്ട്സ് ആയ കാരണം ഞാൻ അതെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ 1 കിലോ ചിക്കൻ കൊണ്ട് അത്യാവശ്യം നമുക്ക് 4-5 പേർക്ക് കഴിക്കാനുള്ള രീതിയിൽ ഇങ്ങനത്തെ ചിക്കൻ കുറുകുറ മംസ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു 6 പീസാണ് നിങ്ങൾക്കായിട്ട് റെഡിയാക്കിയിട്ട് കാണിക്കുന്നത്. ചൂടായ പാനിലോട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഒരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ മറിച്ചിടുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ടുള്ളത് കൊണ്ട് അത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും. മറിച്ചിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കണം. പിന്നെ പൊട്ടിപ്പോവാതൊക്കെ ഒന്ന് നോക്കുക. നിറയെ ഫില്ലിങ് ചെയ്യുമ്പോഴാണ് അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് നമ്മളെ കളറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരി മാറ്റാം.
ബാക്കിയുള്ളതും കൂടി നമുക്ക് 3 കൂടിയും ഇതേപോലെ പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫില്ലിങ് റെഡിയാക്കുമ്പോൾ കുറച്ച് മൊസറല്ല ചീസാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊസറല്ല ചീസ് ഇഷ്ടമുള്ളവർക്ക് അത്യാവശ്യം ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നമുക്ക് ആ ഒരു പിസ്സ പോലൊക്കെ അങ്ങനെ അലിഞ്ഞിട്ടുന്ന രീതിയിൽ കിട്ടും. ഞാനിപ്പോൾ കുറച്ചാണ്, കുട്ടികൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഐറ്റം ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉള്ളിൽ അത്യാവശ്യം ഫില്ലിങ്ങൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൊസറല്ല ചീസ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നല്ല രസമുണ്ടാവും കാണാനായിട്ടും, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ അറിയിക്കണം. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് വരാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.